ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. ശ്രീനാട്ടൻ കമ്പനിയിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട് ദ്വാരിക സിറ്റിയിൽ ആന വന്നിട്ടുണ്ട് എന്ന്. ഞങ്ങൾ ബാൽക്കണി പോയി നോക്കുമ്പോഴത്തേനുണ്ട് ആന വരുന്നത്. ഭയങ്കര മഴയും. എന്നിട്ട് വേഗം ഞാൻ ശ്രേയോടാണ്, ശ്രേയ വേഗം മൊബൈൽ എടുത്തിട്ട് വാന്ന് പറഞ്ഞു. എന്നിട്ട് വേഗം വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞു. എന്താ വെച്ചാൽ പെട്ടെന്ന് വന്നിട്ട് പോകൂലേ. ഞാൻ വെച്ച് നമ്മളെ നാട്ടിലെ പോലെ ഇങ്ങനെ ആന വരുമ്പോൾ തന്നെ നമ്മൾ തേങ്ങയൊക്കെ കൊടുക്കൂലേ, തേങ്ങയും വെള്ളരിക്കൊക്കെ. അപ്പം ഞാൻ ആന വരുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ വേഗം ഒരു തേങ്ങ എടുത്തിട്ട് താഴേക്ക് ഓടിയേ. അപ്പോൾ അവർ പറയാം അതിന് തേങ്ങയൊന്നും കൊടുക്കൂല എന്ന്. നമ്മളെ നാട്ടിലാണെങ്കിൽ കൊടുത്താൽ തുമ്പിക്കൈയിലെടുത്ത് അപ്പം തന്നെ കാലിൻ്റെ അടിയിൽ വെച്ച് പൊട്ടിച്ച് അതൊക്കെ കാണാൻ വേണ്ടിയല്ലേ നമ്മൾ കുട്ടികളായിരുന്ന സമയത്തൊക്കെ ആന വരുന്ന മണിമുട്ടിൽ നിൽക്കുമ്പോൾ തന്നെ റോഡിലേക്ക് ഓടൂലേ. എൻ്റെ തേങ്ങയും വെള്ളരിക്കൊക്കെ കൊടുക്കല്ലേ. അതെല്ലാം പെട്ടെന്ന് ഓർമ്മ വന്നേ. എന്നിട്ട് അവർ പറയുന്നത് അത് ഇങ്ങനെ പോളിയിട്ട് അങ്ങനെ ഇങ്ങനെയും കൊടുക്കണമെന്ന്. നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ പാപ്പാന് വായിൽ വെച്ച് കൊടുക്കുമല്ലേ ഇന്നേ എൻ്റെ തോട് കളഞ്ഞിട്ട്. എന്നിട്ട് അവർ നമ്മളോട് വയ്ക്കുന്ന ബ്ലാങ്കറ്റ്, സ്വെറ്റർ അതൊക്കെ വേണമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഇപ്പോൾ ഉള്ളൂ, നമുക്കറിയില്ല നിങ്ങളിങ്ങനെ നമ്മളെവിടെ ഇങ്ങനെ കൊടുക്കലാന്ന്, എനിക്കറിയില്ല ഇങ്ങനെ തരേണ്ടതാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആനക്കെന്താ മേടിച്ചു കൊടുക്കാൻ വേണ്ടി പൈസ കൊടുത്തു, അല്ലാണ്ട് പിന്നെ അങ്ങനെയൊന്നും കൊടുത്തൊന്നുമില്ല. കുറച്ച് ആൾക്കാർ ബ്ലാങ്കറ്റും അതൊക്കെ കൊടുത്തു. ഇതെന്താ ഏതാണെന്നൊന്നും അവരോട് ചോദിക്കാനൊന്നും പറ്റില്ല. പെട്ടെന്ന് ആനേനെ കണ്ട ഒരു ആകാംക്ഷയിൽ ഇത് എവിടെ നിന്ന് വരുന്നതെന്നോ ഇതെങ്ങനെ കൊണ്ടുവരുന്നോ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല. അവരോട് ചോദിച്ചെല്ലാം പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ കേരളത്തിലെ ആൾക്കാരെ നമ്മളെന്ന് പറഞ്ഞപ്പോൾ പറയാം അവിടെ മറ്റേ അമ്പലമില്ലേ, അവിടെ ആനേനെ ഒരുപാട് ആനകളില്ലേ എന്നൊക്കെ. അവർക്കൊക്കെ ഗുരുവായൂരൊക്കെ ഫേമസ് ആണെന്ന് തോന്നുന്നു, അവർക്കൊക്കെ അറിയാം. അങ്ങനെ എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞു ഇതെല്ലാം ആന വന്നതല്ലേ, ആനയുടെ കൂടി ഇതുവരെ ഫോട്ടോ എടുത്തില്ല, ഒരു ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നിന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. എൻ്റെ കാലിനൊന്നും ചങ്ങലയിട്ടിട്ടില്ല, എവിടെയും ചങ്ങലയിട്ടിട്ടില്ല. അന്നേരം പിന്നെ അത് തുമ്പിക്കൈ കൊണ്ട് ഒറ്റ വീശിയ പിന്നെ എൻ്റെ കാര്യം പോയില്ലേ. അതുകൊണ്ട് പേടിച്ചോണ്ട് നിന്നിട്ട് ഇങ്ങനെ പേടിച്ചോണ്ട് നിന്ന് ഫോട്ടോ എടുത്ത്. അങ്ങനെ അടുത്തുനിന്ന് എത്രയോ കാലത്തിന് ശേഷം ആനേനെ കണ്ടു. ശരിക്കും പറഞ്ഞാൽ ചെറുപ്പത്തിൽ അതൊരു ഓർമ്മ വരുന്നു. നമ്മൾ വീട്ടിൻ്റെ ഇടയിൽ കൂടെ ആന പോകുമ്പോൾ നമ്മൾ പുറകെ തന്നെ പോവും. നമ്മളവിടുത്തെ തോട്ടിൽ ആനേനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.